മച്ചന്മാർ ഇപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ മീൻ പിടുത്തമാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ അങ്ങോട്ട് ഇറങ്ങിയേക്കണേ മീൻ പിടിക്കാൻ. മച്ചന്മാരെ അപ്പം ഇത് നമ്മുടെ കമ്പനിക്കാരനാണ്, ഇവൻ്റെ വഞ്ചിയാണ് കേട്ടോ. നമ്മളിപ്പോൾ മീനെ പിടിക്കാൻ ഇറങ്ങിയേക്കണേണ്. ഇത് നമ്മൾ പോയി അവസാനം ഒരു കലക്കം സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ അടിപൊളിയാണ്. ഇതൊരു പാലം കണ്ട, അവിടെ ഒന്ന് വലയിറക്കാന്ന് വിചാരിച്ച്. ഇപ്പം നമ്മ നേരത്തെ കണ്ട പാലത്തിൻ്റെ അടിയിൽ നമ്മ മീനെ പിടിക്കാണ്ട് ഇറങ്ങിയേക്കണേണ്. ഇവിടെയൊക്കെ തണലായതുകൊണ്ട് പൊതുവേ മീനൊക്കെ ഇവിടെ ഉണ്ടാവും, കൊത്തി നിൽക്കും. ഇപ്പം വല ഇറക്കിയിട്ടുണ്ട്, നോക്കണം ഇനി മീനുണ്ടാന്നൊക്കെ. ചമര മീനൊക്കെ ഉണ്ട്, അതേ കിട്ടി തുടങ്ങി. അടിപൊളി സ്ഥലവും കൊള്ളാം. കിട്ടിയ സാധനമുള്ളത് കൊല്ലിയിലിട്ടോ അടിക്കണ്ടോ അവിടെ കൊല്ലി കാണിച്ചേ, അവനെ കാണിച്ചേ. വളഞ്ഞത് എടുക്കണേ ഇതിനകത്ത് പിന്നെ നമ്മുടെ മിസ്സാകാത്ത അറിയണ്ട. ഇതുവരെ ഇങ്ങനെ നമ്മുടെ രക്ഷപ്പെട്ടോണ അതിനെ പിടിക്കാനുള്ള സംഭവമാണ്. നല്ല കൊള്ളാം, അടിപൊളി പോയിക്കാം. ഇതിനകത്തോട്ടിട്. അങ്ങനെ ഒരെണ്ണോ നമ്മുടെ വലയിലായി. ഉള്ളിൽ കൂടി പോയിടാം. എന്തോ വാരണ ഒരു 10 മിനിറ്റും കൂടി പറയും. മുട്ടാലിങ്ങനെ മുട്ടിച്ചോക്കട, മുട്ടാലിങ്ങനെ മുട്ടിച്ചോക്കണ്ട. വട്ടം നീങ്ങൂല കാറ്റോണ്ട്. എടുത്തോടാ, ഇത്തിരി എടുത്തേ. അടിയിൽ സാധനം എടുത്തോ. മഞ്ഞിലിടാ, വലിച്ചിട്ട് മഞ്ഞിലിടാ. സത്യോട്ട് മഞ്ഞില്ല. നീ വേണം നോക്കോ, അങ്ങനെ മഞ്ഞില്ല. ഇതാണ് കല്ലുമ്മക്കായ. ഇത് സാധനം കാണുന്ന പോലെ ഒന്നും വിചാരിക്കണ്ട, സൂപ്പർ ടേസ്റ്റാണ് സാധനം. ഇത് കക്കർച്ചിയുടെ പോലെ തന്നെ വേറൊരു ഐറ്റമാണത്. പക്ഷേ ഈ കല്ലുമ്മക്കായൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഇത് ഉപ്പ് സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം പൊളിഞ്ഞു. ഇത് നമ്മൾ ഇത്രയും കല്ലുമ്മക്കായ എടുത്ത് നമുക്ക് കറിക്കുള്ള ഇത്ര മതി. നമ്മൾ ഇറങ്ങിയിട്ട് തന്നെ ഒരു നേരമായി, ആകെ ആവശ്യമായിരിക്കുന്നതാണ്. അപ്പോൾ ആ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞ് സമയം ഇപ്പം എത്ര മണിയായി? ഒരു 12 ഒരു മണിയൊക്കെ ആയില്ലേ? മീന് വേണ്ട സംഭവമുണ്ട്, നല്ല കറിക്കൊക്കെ. മോനെ പിടിച്ചടാ. കോലടങ്ങാടി പോകാൻ പറ്റുമോ നോക്കട്ടെ.